നെല്ലി ഓർക്കിഡ്സിൻ്റെ ഓർക്കിഡ് ഒഡീസിയിലേക്ക് സ്വാഗതം. നമ്മുടെ ഡെൻഡ്രോബിയങ്ങൾക്ക് അല്പം വിശ്രമം കൊടുത്ത് കുറച്ച് ഫെലനോപ്സിസ് വിശേഷങ്ങളായാലോ. ഇനി വർണ്ണഭംഗി കൊണ്ടും രൂപഭാവങ്ങളിലെ വൈവിധ്യം കൊണ്ടും ഓർക്കിഡുകളിൽ ഉർവശി പട്ടത്തിന് യോഗ്യരാണ് ഈ സുന്ദരികൾ. ചെറിയ കാലാവസ്ഥാ വ്യതിയാനങ്ങളൊന്നും ബാധിക്കാതെ പൂക്കൾ ആറുമാസം വരെ ഭംഗിയായി വിടർന്ന് തലയാട്ടി നിൽക്കും. നേരിട്ട് വെയിലടിച്ചാൽ കുറച്ച് തളർച്ചയും മഴ നനഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു രോഗങ്ങളും ഇവയെ വേട്ടയാടും. വരാന്തയിലോ ബാൽക്കണിയിലോ ഇരുന്ന് കാഴ്ചകൾ കാണാനും സ്വീകരണ മുറിയിൽ ഇരുന്ന് വിശേഷങ്ങൾ കേൾക്കാനും വലിയ താല്പര്യമാണ്. പൂക്കളുടെ ഭംഗി കണ്ട് മനം മയങ്ങിയാലും കാശ് കൊടുത്തു മേടിച്ചിട്ട് നശിച്ചുപോയാലോ, ആ വിലയ്ക്ക് രണ്ട് ഡെൻഡ്രോബിയം കിട്ടുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് വാങ്ങാതെ പടങ്ങുന്നവരാണോ നിങ്ങൾ? സംശയിക്കാതെ വാങ്ങാം ഈ സുന്ദരികളെ. കുറച്ചു കരുതൽ, കുറച്ചു വെള്ളം, കുറച്ചു വളം, കൂടുതൽ കാലം വിടർന്ന് വിലസുന്ന പൂക്കൾ, അതാണ് ഫെലനോപ്സിസ്. ഫെലനോപ്സിസ് എങ്ങനെ നന്നായി നടാമെന്ന് നോക്കിയാലോ? സ്ഥിരവാസത്തിനുള്ള ചട്ടികളിലേക്ക് മാറാൻ തയ്യാറായി നിൽക്കുന്ന ഫെലനോപ്സിസ് കുഞ്ഞുങ്ങളാണ് ഇത്. ചെറിയ ചട്ടികൾ പൊട്ടിച്ച് വേരുമുറിയാതെ മൺചട്ടികളിലേക്ക് മാറ്റാം. കരിയാണ് ഫെലനോപ്സിസിന്റെ വേരുകൾക്കും ഇഷ്ടപ്പെട്ട മേച്ചിൽപ്പുറം. അല്പം ചാഞ്ഞ് വിശ്രമിക്കാനാണ് താല്പര്യം. കൂമ്പിൽ വെള്ളം കെട്ടി നിന്ന് ചെടികൾ നശിക്കാതിരിക്കാൻ അതാണ് നല്ലത്. നല്ല ആരോഗ്യമുള്ള പച്ച വേരുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചെറിയ തൈകൾ മോസ് മാറ്റാതെ അതേപോലെ തന്നെ നടാം. പൂക്കാറായ ചെടികളും ഇതേ രീതിയിൽ തന്നെയാണ് നടേണ്ടത്. പ്ലാസ്റ്റിക് കൂടുകളിലാണ് മിക്കവാറും അവ നമ്മുടെ കയ്യിലെത്തുന്നത്. സ്പാഗ്നം മോസും വേരുകളും തിങ്ങി നിറഞ്ഞ് വായി കടക്കാതെ പകുതി വേരുകളും കറുത്തു തുടങ്ങിയിട്ടുണ്ടാവും. കൂടുമാറ്റി മോസ് പൂർണ്ണമായി നീക്കം ചെയ്യണം. മോശമായ വേരുകളുണ്ടെങ്കിൽ അതും ഒഴിവാക്കാം. തൈകൾ നട്ടതുപോലെ അല്പം ചെരിച്ചു തന്നെ വേണം പൂക്കാറായ ചെടികളും നടാൻ. ഫെലനോപ്സിസ് വാങ്ങി വീട്ടിലെത്തിയാൽ അധികം വൈകാതെ തന്നെ പുതിയ ചട്ടികളിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ചീഞ്ഞു പോകാൻ സാധ്യതയേറെയാണ്. മറ്റ് ഓർക്കിഡുകളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ശ്രദ്ധിച്ചു വേണം ഫെലനോപ്സിസ് നനയ്ക്കാൻ. കൂമ്പിൽ വെള്ളം കെട്ടാതെ സൂക്ഷിക്കണം. വൈകുന്നേരങ്ങളിൽ കുളിക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്തവരാണ് ഇവർ. അതും രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ മാത്രം മതി. മഴക്കാലത്താണെങ്കിൽ ആഴ്ചയിൽ ഒന്നേ കുളിക്കൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കോട്ടിംഗ് മീഡിയം നോക്കി വേണം ഫെലനോപ്സിസ് നനയ്ക്കാൻ. ഫെലനോപ്സിസിന് മാത്രമായിട്ടുള്ള ഒരു രഹസ്യം കൂടി പറഞ്ഞു പോകാമല്ലേ. പൂ കൊഴിഞ്ഞ തണ്ടുകൾ മുറിച്ചു കളയാതെ നിർത്തിയാൽ ചെറിയ ബോണസുകളൊക്കെ കിട്ടും. ഇതുപോലെ ചെറിയ ചെറിയ തൈകളൊക്കെ വരും. ഈ തൈകൾ മൂന്നോ നാലോ വേരുകൾ വന്നാൽ അടർത്തിയെടുത്ത് വേറെ ചട്ടിയിലേക്ക് മാറ്റി നടാം. ഫെലനോപ്സിസിൻ്റെ കൂടുതൽ വിശേഷങ്ങളും പരിപാലന രീതികളുമായി ഉടനെ വരാം. ഒത്തിരി സംശയങ്ങൾ ഉണ്ടാകുമല്ലോ അല്ലേ? ചോദ്യങ്ങൾ പോരട്ടെ.